السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും സ്നേഹവും ബഹുമാനാദരവും നിറഞ്ഞ ഉസ്താദുമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ്റെ പൊരുത്തത്തിലായി പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തത്തിലായി അല്ലാഹു കബൂലാക്കി തരുമാറാകട്ടെ. ഇതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നരകം തൊടാതെ, ഹിസാബില്ലാതെ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരുമിച്ച് സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ബഹുമാനപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ ആക്കിബത്ത് അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമുക്ക് വേണ്ട ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ട ഒരുപാട് അറിവുകൾ പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട കേസിനോട് ഹുസൈൻ സഹദി ഉസ്താദ്, അല്ലാഹു തആല ആഫിയത്തുള്ള ബറക്കത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാകട്ടെ. ഒരുപാട് കാലം അവൻ്റെ പൊരുത്തത്തിലായി ദീനെ ഖിദ്മ ചെയ്യാൻ അവർക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിൽ വളരെയധികം സന്തോഷമുള്ളത് അള്ളാഹുവിൻ്റെ അറിവ് പഠിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും, അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടായി എന്നുള്ളത് വലിയൊരു സമാധാനമാണ്. ഇതൊന്നും ഇല്ലാത്ത ഒരു നാട്ടിലേക്ക് പോയാലേ നമുക്കറിയാം എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ. പലപ്പോഴും പല ആളുകളും ഈ വിനീതൻ്റെ അടുത്ത് വന്ന് പലപ്പോഴും പല സങ്കടങ്ങളും വ്യാചാരങ്ങളും പറയുമ്പോൾ, പല രക്ഷിതാക്കളും മക്കളെ കൈപിടിച്ച് വന്ന് മക്കളെ ബുദ്ധി നന്നാവാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് മക്കളുടെ ബുദ്ധി വടക്കായത്? മക്കൾ നന്നാവണം, ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയാനുള്ളൊരു അവസരം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ശരിയായ ബോധം അവർക്കില്ലാതിരിക്കുമ്പോൾ, ദീനിനെക്കുറിച്ച് അവർക്കുള്ള യഥാർത്ഥമായ അറിവില്ലാതിരിക്കുമ്പോൾ അവരുടെ ബുദ്ധി വടക്കുകയാണ്. ഉപ്പയാരാണ്, ഉമ്മയാരാണ്, നാട്ടുകാരാരാണ്, അയൽവാസി ആരാണ്, കുടുംബങ്ങൾ ആരാണ് എന്നുള്ള തിരിച്ചറിവുള്ള ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. പലപ്പോഴും ഇങ്ങനെ കൊണ്ടുവരുന്ന രക്ഷിതാക്കളോട് ചോദിക്കാറുള്ളത്, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? നിങ്ങളെ മക്കൾക്ക് ദീനിയായ അറിവ് നിങ്ങൾ പകർന്നു കൊടുത്തിട്ടില്ലേ? പഠിക്കാനുള്ള അവസരം നിങ്ങൾ തുറന്നു കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പലവരും പറയാറുള്ളത്, അല്ലാഹ് കുറഞ്ഞ് ഒരു നാലാം ക്ലാസ്സോ അല്ല അഞ്ചാം ക്ലാസ്സോ മദ്രസയിൽ പഠിച്ചു, പിന്നീട് പഠിക്കാനുള്ള അവസരം ഒരുപക്ഷെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല, പിന്നീട് ഭൗതികപരമായിട്ട് ഒരുപാട് അറിവുകൾ കൊടുത്തു, ഇന്നവൻ വലിയ ഉന്നതങ്ങളിലും പലതും പഠിച്ചിട്ടുണ്ടെങ്കിലും വാപ്പയാരാണ്, ഉമ്മയാരാണ് എന്നുള്ള തിരിച്ചറിവുള്ള ബോധമില്ല. ഈ അവസ്ഥയിലേക്ക് മാറുകയാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മക്കൾക്ക് ഈമാനും ഹിദായത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ജഹ്റ എന്ന എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വാങ്ങാൻ വേണ്ടി നിങ്ങളോട് ചോദിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു കുടുംബം വന്ന് എൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പറഞ്ഞത്. മകൻ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ്. ഇന്ന് അവൻ്റെ അവസ്ഥ, അവൻ ചെയ്തു കൂട്ടാത്ത പേക്കുത്തുകളില്ല, തമ്മാടിത്തരങ്ങളില്ല, അവൻ എപ്പോഴും മസ്തായി കിടക്കുകയാണ്. എപ്പോഴും സ്കൂളിലെ മാഷുമാരും ടീച്ചേഴ്സും എപ്പോഴും കംപ്ലൈൻ്റാണ്. എന്താണെന്ന് അന്വേഷിച്ചു നോക്കുമ്പോൾ ബ്രൗൺ ഷുഗറിന് അടിമപ്പെട്ട്
കള്ളവൻ കുടിച്ച് 9-ാം ക്ലാസ്സിലെ അവൻ എത്തിയിട്ടുള്ളൂ. ഈ നിലക്ക് വളരെ അധപ്പതിച്ച് വളരെ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. തങ്ങളെ ഹിദായത്ത് കിട്ടാൻ വേണ്ടി, മകൻ നന്നാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ആ രക്ഷിതാക്കൾ പൊട്ടിക്കറിയുമ്പോൾ ഞാൻ മനസ്സിലാക്കണം, അവരും പറഞ്ഞത് പഠിക്കിപ്പിക്കേണ്ട ദീനിയായിട്ടുള്ള അറിവ് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് യഥാർത്ഥമായ അറിവ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. മദ്രസയിലേക്ക് പറഞ്ഞയക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിപ്പിക്കാൻ അവസരമുണ്ടായിട്ടില്ല. അവൻ പഠിച്ചോളും, മനസ്സിലാക്കിക്കോളുമെന്ന് അറിഞ്ഞ് അങ്ങനെ വിട്ടയക്കുകയായിരുന്നുണ്ടായിരുന്നത് ഇന്ന് ഞാൻ അനുഭവിക്കുകയാണ്. ഇന്ന് മകൻ എനിക്കൊരു വളരെയധികം തലപൊന്തിച്ച് എൻ്റെ നാട്ടുകാരിലേക്കോ കുടുംബത്തിലേക്കോ ഒരു പള്ളിയിലേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ മകൻ മോശമായി കാണുമ്പോൾ, ആ മകൻ്റെ ബാപ്പയാണെന്ന് പറഞ്ഞ് എന്നെ പലപ്പോഴും പല ആളുകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ എനിക്ക് നാണിച്ചിരിക്കുന്ന അവസ്ഥയാണ്. വളരെ വിഷമമുണ്ട്. പുറത്തു പോലും മറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണെന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് അള്ളാഹു നമുക്ക് കനിഞ്ഞേകെ നമ്മളെ മക്കൾ. അള്ളാഹു നമുക്ക് മക്കളെ നൽകിയിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിലായി നമ്മൾ വളർത്താൻ പഠിക്കണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിലായി വളർത്താൻ വളർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇതുപോലെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മളെ മക്കൾക്ക് ഈമാനും ഹിദായത്തും അള്ളാഹു നൽകുമാറാകട്ടെ. നമുക്കറിയാം എക്സാം എടുത്തിരിക്കുന്ന സമയമാണ്. പലവരും എക്സാം ഹാളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഈ സമയത്ത് അടുത്ത വർഷം, അടുത്ത ഇയറിൽ, അടുത്ത അധ്യയന വർഷം എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ എന്താക്കണമെന്ന് ആലോചിക്കുന്ന സമയങ്ങളാണ്. SSLC കഴിഞ്ഞു എൻ്റെ മകൻ എന്താക്കണം, അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞ് എൻ്റെ മകൻ ഏത് മേഖലയിലേക്ക് വിടണമെന്ന് ചിന്തിക്കുന്ന ഈ അവസരത്തിൽ, പ്രിയമുള്ള രക്ഷിതാക്കളെ, എന്ത് പഠിപ്പിച്ചാലും അതോടൊപ്പം അള്ളാഹുവിൻ്റെ ദീനും കൂടി പഠിക്കാനുള്ള അവസരം നമ്മളെ മക്കൾക്കില്ലായിരുന്നുവെങ്കിൽ നമ്മൾ കൈകടിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളെ മക്കളെ ഡോക്ടറാക്കാം, എഞ്ചിനീയറാക്കാം, അഡ്വക്കറ്റാക്കാം, ഏത് ഭൗതിക മേഖലയിലേക്കും നമ്മളെ മക്കളെ വിടാം. മറിച്ച് അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിക്കേണ്ട കോലത്തിൽ അവർക്ക് അവസരം കൊടുത്തിട്ടില്ല എങ്കിൽ വിരൽ കടിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം നമ്മൾ ഖൈദിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒരു അനുഭവം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു മകനെ ഡോക്ടറാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചു, മെഡിക്കൽ കോളേജിൽ എല്ലാം വിറ്റു, പല ഭാഗത്തുനിന്നും ലോൺ എടുത്ത് ഏതെല്ലാം നിലക്ക് മക്കനെന്ന് ഡോക്ടറായി കിട്ടണമെന്നുള്ള വലിയ ആശയിൽ ഒരു കുടുംബം ഒരു മകനെ പറഞ്ഞയച്ചത്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആ മകൻ എല്ലാ വിഷയത്തിലും ഉഷാറായിരുന്നു. ഉള്ള സമയത്ത് നിസ്കാരം ഉള്ളവനായിരുന്നു. എല്ലാത്തിലും ഫസ്റ്റ് മാർക്കും ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിയ കുട്ടിയായിരുന്നു. ഇപ്പൊ പറയുകയാണ് തങ്ങളെ, ഒരു ദിവസം അവൻ്റെ കൂട്ടുകെട്ട് മോശമായി. മോശമായ കൂട്ടുകെട്ടിലേക്ക് മാറിയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നീട് പലപ്പോഴും അവനെ വിളിക്കുന്ന സമയത്ത് അവൻ ഫോൺ എടുക്കാറില്ല, നല്ലൊരു ആൻസർ കിട്ടാറില്ല. ഒരു ദിവസം അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം അവനെ കാണാൻ വേണ്ടി അവൻ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് പോയ സമയത്ത് അല്ലാഹ് പൊട്ടിക്കരഞ്ഞ് പറയുകയാണ്, മകനെ ഡോക്ടറാക്കാൻ വേണ്ടി എൻ്റെ എല്ലാം സമ്പാദിച്ച എൻ്റെ സമ്പാദ്യത്തിൽ കൂടുതൽ സമ്പത്തും അവനക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചു. പിന്നീട് ഒരു ദിവസം, ഞായറാഴ്ച ഒരു ദിവസം ഞാൻ അവരെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് അവൻ കൂട്ടുകാരോട് ഒരുമിച്ചിരുന്ന് കള്ളുകുടിച്ച് മസ്തായി കിടക്കുന്ന രംഗം കണ്ടതോടുകൂടി എൻ്റെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. അല്ലാഹ്, ഞാൻ ഇത്രയും അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സമ്പത്ത്, എൻ്റെ ആയുസ്, ഞാൻ ഇത്രയും കാലം ഗൾഫിൽ അധ്വാനിച്ച് എൻ്റെ ചോര നീരാക്കിയത് മുഴുവനും ഈ മകന് നല്ലൊരു ഉന്നത സ്ഥാനത്തെത്തിയ ഒരു ഡോക്ടറായി കാണണമുള്ള കൊതിയിലാണല്ലോ തങ്ങളെ. ഇന്ന് ഞാൻ കാണുന്ന രംഗം, മകൻ കള്ളുകുടിച്ച് മസ്തായി റൂമിൽ കൂട്ടുകാരോടൊന്നിച്ച് മുണ്ടാൻ പോലും കഴിയാതെ നാവ് വിളയുകയാണ് എന്ന് പറഞ്ഞ്
ആ ഉപ്പ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നു. ഉപ്പ പറയുകയാണ്, ഇനി എൻ്റെ മകനെ തിരിച്ചു കിട്ടിയാൽ മതി. എൻ്റെ മകൻ ഡോക്ടറാവണ്ട, ഒന്നും ആവണ്ട, അവനൊരു മനുഷ്യനായി കിട്ടണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഒരു സങ്കടവും ബേജാറും പറഞ്ഞു വന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉപ്പമാരെ, രക്ഷിതാക്കളെ, ഇതുപോലെയുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നെങ്കിലേ നമുക്ക് നമ്മളെ മക്കളെ ചെറുപ്പം മുതലേ അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിച്ച്, ഖുർആൻ പഠിപ്പിച്ച് അവർക്ക് വേണ്ട ദീനീയായ വിദ്യാഭ്യാസം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുത്തേ മതിയാവോ? എങ്കിലേ ആ മക്കളെ കൊണ്ട് നാളെ ദുനിയാവിലെത്തും, ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ഉപകാരപ്പെടുകയുള്ളൂ. അല്ലാതിരുന്നാൽ നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മൾ മക്കളെ കൊണ്ട് കൽബിനും കണ്ണിനും കുളിർമ നൽകുന്ന മക്കളായി അള്ളാഹു തആല എത്തിച്ചു തരുമാറാകട്ടെ. നമുക്കറിയാം, പലപ്പോഴും പല രക്ഷിതാക്കളും എക്സാമിൻ്റെ സമയമാകുമ്പോൾ മദ്രസ മുടങ്ങിപ്പോയാൽ, സ്കൂളിൽ എക്സാം എടുത്തത് കൊണ്ട് മദ്രസയിലേക്ക് പറഞ്ഞേക്കാറില്ല. എന്തുകൊണ്ട്? അള്ളാഹ് അവൻ്റെ പരീക്ഷയ്ക്ക്, അവൻ പരീക്ഷയിൽ ഫെയിലായി പോകും, SSLC ഫെയിലായി പോകുമെന്ന് മനസ്സിലാക്കി പല രക്ഷിതാക്കളും അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി മദ്രസയിൽ പോലും പറഞ്ഞേക്കാതെ, ആ സമയത്തും അവൻ മദ്രസ പഠിക്കേണ്ട, സ്കൂളിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് പല രക്ഷിതാക്കളും ചിന്തിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നൗദു ബില്ലാഹ്, അല്ലാഹു കാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിയായ ഇൽമ് അവൻക്ക് പഠിക്കുന്നതോടുകൂടി അവൻക്ക് ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുകയാണ്, സമാധാനം കിട്ടുകയാണ്, ഇൽമ് കിട്ടുകയാണ്. നാഫിയായ ഇൽമ്, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ചുള്ള ഇൽമുണ്ടോ, മറ്റ് രണ്ട് ഭൗതികപരമായ ഇൽമും അള്ളാഹുവിൻക്ക് നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ നാട്ടിൽ വലിയ സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാവരും സമാധാനത്തിന് വേണ്ടി നട്ടോട്ടമോടുകയാണ്. വീട്ടിൽ സമാധാനമില്ല, കുടുംബത്തിൽ സമാധാനമില്ല, നാട്ടിൽ സമാധാനമില്ല. എല്ലാവരും, എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷേ സമാധാനമില്ല, ഒരു സമാധാനമില്ല. ടെൻഷൻ, എപ്പോഴും ടെൻഷൻ. അല്ലാഹു തആല നമ്മളെല്ലാ ടെൻഷനുകളിലും, എല്ലാ പ്രയാസങ്ങൾക്കും അല്ലാഹു പരിപൂർണ പരിഹാരം മാർഗം അല്ലാഹു കാണിച്ചു തരുമാറാകട്ടെ. എല്ലാ ടെൻഷനുമുള്ള വലിയ പരിഹാരം അല്ലാഹുവിലേക്കും പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങലാണ്, നമ്മുടെ ജീവിതം നന്നാക്കലാണ്. അല്ലാഹുവിൻ്റെയും പുന്നാര ഹബീബിൻ്റെയും പൊരുത്തം കിട്ടണമുള്ള കൊതിയിലായി നമ്മൾ ജീവിക്കുക. അഞ്ച് വക്തി നിസ്കാരം കലാ ആക്കാതെ അവല് ഭക്തി നിസ്കരിക്കുന്നവരാകണം. എല്ലാ ഇബാദത്തിലും പരിപൂർണ ശ്രദ്ധയുള്ളവരാകണം. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ട്, നമ്മുടെ കുടുംബത്തിലും വീട്ടിലും എല്ലാ വിഷയത്തിലും നമുക്ക് സമാധാനമുണ്ട്. അല്ലാഹു തആല സമാധാനം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇവിടെ പറഞ്ഞ സംരംഭത്തിലേക്ക് പല ആളുകളും 1000, 10000, അതുപോലെ തന്നെ 1 സെൻറ്റും പലതും മേറ്റവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും വലിയ ഖൈർ ബറക്കത്ത് അല്ലാഹു നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ സംരംഭം വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. നാളെ നമ്മളെ മക്കളെ കൊണ്ട് ഉപകാരപ്പെടണമെങ്കിൽ, മക്കളെ കൊണ്ട് സന്തോഷം കിട്ടണമെങ്കിൽ, നാളെ നമ്മുടെ തലമുറക്ക് നമ്മളെ കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലെ ഇസ്സത്തോടെ കടക്കാൻ കഴിയുന്നത്, ഈ സന്തോഷം നമുക്ക് കിട്ടിയത് നമ്മളെ മുൻ കഴിഞ്ഞു പോയ നമ്മുടെ ഉപ്പാപ്പന്മാർ, നമ്മുടെ ഉമ്മാമ്മമാർ ഇതുപോലെയുള്ള മജ്ലിസിൽ പലപ്പോഴും പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി കൊടുത്തത് കൊണ്ടാണ്. അവർക്ക് അധ്വാനിച്ച് ഉണ്ടാക്കിയ മദ്രസകളെ കൊണ്ടാണ്, പള്ളികളെ കൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ നാട്ടിൽ ഈ നിലക്കുള്ള സമാധാനവും സന്തോഷവും കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മളും നമ്മളെ ഭാവി വരുന്ന തലമുറക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ ഖൈറിന് വേണ്ടി, എൻ്റെ മക്കൾ, എൻ്റെ മകൻ്റെ മകൻ, വരും തലമുറ നന്നാവണമെന്നുള്ള കൊതിയുണ്ടെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇതുപോലെയുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ മഖമയിഞ്ഞ് സഹായിക്കുക. അല്ലാഹു തആല സന്തോഷങ്ങൾ നൽകുമാറാകട്ടെ. അല്ലാതിരുന്നാൽ ഇതുപോലെയുള്ള ഖൈറായ മജ്ലിസിലേക്ക്, ഖൈറായ സംരംഭങ്ങളിലേക്ക് നമ്മൾ സഹായിക്കാതെ നമ്മളങ്ങ് ഭരിച്ചു പോയാൽ, സമ്പത്ത് ലക്ഷങ്ങൾ കോടികൾക്ക് നമ്മൾ സമ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, വലിയ ബംഗ്ലാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പലതും ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഒരു പക്ഷേ നമ്മൾ മരണപ്പെട്ടു പോയാൽ എന്തായാലും മരിക്കുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. അല്ലാഹു തആല മരണം നല്ലൊരു മരണമാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മരിച്ച് ഖബറിൽ ശരിക്കും കടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ളത്. സമ്പത്തിന് വേണ്ടി നമ്മളെ 40 കഴിയുന്നതിന് മുമ്പ്, 7 കഴിയുന്നതിന് മുമ്പ്, ദ്വാ പരിപാടി കഴിയുന്നതിന് മുമ്പ് മക്കൾ നമ്മളെ സമ്പത്തിന് വേണ്ടി അടിപിടി കൂടുന്ന അവസ്ഥയാണ്.
ഒരുപക്ഷെ ഈ നിലക്ക് അള്ളാഹുത്തിൽ നമ്മൾക്കാർക്കും ഇത്തരത്തിലുള്ള അവസ്ഥ അള്ളാഹുത്തിൽ എത്തിക്കാതിരിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ചെയ്ത ഞാമത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഖൈറിന് വേണ്ടി വല്ലതും ചെയ്താൽ അത് നമ്മളെ ആഖിറത്തിലേക്ക് കിട്ടും. അല്ലാതിരുന്നാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമുക്കൊരു സമാധാനമില്ല, ഖബറിൽ ഒരു സന്തോഷം കിട്ടില്ല. അള്ളാഹു തആല സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഖബറിൽ കിടക്കാൻ അള്ളാഹു തൗഫീഖാക്കി തരുമാറാകട്ടെ. ഒരു പ്രാവശ്യം ഒരു ഉമ്മ എൻ്റെ മുമ്പിൽ വന്ന് പറയുകയാണ്, തങ്ങളെ എനിക്ക് വീട്ടിൽ സ്വസ്ഥമായി കഴിയാൻ കഴിയുന്നില്ല, വീട്ടിൽ സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞത്, എൻ്റെ ഭർത്താവുള്ള സമയത്ത് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നിരുന്നു. എൻ്റെ ഭർത്താവ് എനിക്ക് എന്താ വേണ്ടതെല്ലാം ചെയ്തു തന്നിരുന്നു. ഭർത്താവിൻ്റെ കാലശേഷം എൻ്റെ മക്കളാണ്. മക്കൾ ഇന്ന് ഉമ്മനെ നീ നോക്കിക്കോ, നാലഞ്ച് മക്കളുണ്ട്. ആ ഉമ്മയും വെച്ച് പന്ത് കളിക്കുകയാണ്. ആ ഉമ്മ പറയുകയാണ്, മൂത്ത മകൻ എടുത്തുകൊണ്ടാക്കിയിട്ട് പറയും, നീ നോക്കിക്കോ കുറച്ച കാലം, ഞാൻ കുറെ നോക്കിയില്ലേ, നീ നോക്കിക്കോ. പിന്നീട് അടുത്ത മകൻ്റെ അടുത്തുകൊണ്ട് നീ നോക്കിക്കോ, എന്നെ കൊണ്ടാവൂല, കുറെ കാലം ഞാൻ നോക്കിയില്ലേ, നീ ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞ് ഈ മക്കൾ ഈ ഉമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന അവസ്ഥയാണ്. എന്ത് ചെയ്യുമെന്ന് അറിയുന്നില്ല, വലിയ പ്രയാസത്തിലാണ്. തങ്ങളെ ഒരു സമാധാനവും ഇല്ല, എനിക്ക് എവിടെ നിൽക്കണമെന്നുള്ള സന്തോഷമില്ല, ഒന്ന് മരിച്ചു കിട്ടണം, ഈമാൻ സലാമത്തായി കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ എനിക്ക് ഈ ദുനിയാവിൽ ഒരാഗ്രഹവുമില്ല, കൊതിയുമില്ല, ഒരു സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഉറങ്ങാൻ പറ്റുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞ് ആ ഉമ്മ കരഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മളെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന അവസ്ഥ വരുന്നതിനെ തൊട്ട് നമ്മൾ അള്ളാഹു കാക്കുമാറാകട്ടെ. വൃദ്ധസദനങ്ങൾ നമ്മളെ നാട്ടിൽ അധികരിച്ച് വരികയാണ്. മക്കൾ പഠിച്ച് അങ്ങോട്ട് എത്തുമ്പോഴേക്കും നമ്മളെ മക്കൾക്ക് മാതാപിതാക്കൾ ഭാരമാകുന്ന അവസ്ഥയാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഖൈറിൻ്റെ മുമ്പിൽ നമ്മൾ മുമ്പിൽ നിന്നോ, ഖൈറായ വിഷയത്തിലേക്ക് നമ്മളെ മക്കളെ കൊണ്ടുവന്നോ, ഖൈറായത് മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചോ, ഖൈറിൻ്റെ വിഷയത്തിൽ നമ്മളെ മക്കളെ നിറഞ്ഞ് എല്ലാ വിഷയത്തിലും ഖൈറിൻ്റെ വിഷയത്തിൽ നമ്മളെ മക്കളെ മുമ്പന്തിയിൽ കൊണ്ടുവന്നോ എങ്കിൽ നമ്മളെ മക്കളെ കൊണ്ട് സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും. അല്ലാതിരുന്നാൽ നമുക്ക് വയസ്സായി, നമുക്ക് എണീച്ചു നിൽക്കാൻ പറ്റാത്ത, നമുക്ക് ഇരിക്കാൻ പറ്റാത്ത, നമ്മളെ മറ്റൊരാളുടെ സഹായം ആവശ്യമാകുന്ന ഒരു സാഹചര്യം നമ്മൾക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ മക്കൾ നമുക്ക് ഭാരമായി, മക്കൾക്ക് നമ്മൾ ഭാരമായി വരും. അള്ളാഹു തആല അത്തരത്തിലുള്ള അവസ്ഥയെ തൊട്ടൊക്കെ നമ്മളെ കാക്കുമാറാകട്ടെ. ഇസ്സത്തോടു കൂടി ജീവിച്ച്, ഇസ്സത്തോടു കൂടി അല്ലാഹു കലിമത്തു തൗഹീദ് ചൊല്ലി നല്ല റാഹത്തുള്ള ഇസ്സത്തുള്ള മരണവും അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാൻ പോവുകയാണ്.